നമസ്തെ. കർണാടക സംഗീത പാഠത്തിന്റെ ആറാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ശാസ്ത്രീയ സംഗീതത്തിന്റെ അടിസ്ഥാന പാഠം പഠിച്ചു തുടങ്ങാം. അതായത് സപ്തസ്വരം പാടാം. ഒരു സംഗീത വിദ്യാർത്ഥി ആദ്യമായി പഠിക്കുന്ന രാഗത്തിന്റെ പേര് മായാമാളവ ഗൗള എന്നാണ്. അത് പതിനഞ്ചാമത്തെ മേളകർത്ത രാഗമാണ്. ഒരിക്കലും ഒന്നാമത്തെ മേളകർത്ത രാഗമായ കനകാംഗി അല്ല ഒരു സംഗീത വിദ്യാർത്ഥി പഠിച്ചു തുടങ്ങുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വരസ്ഥാനങ്ങൾ പാടി പഠിച്ചെടുക്കുവാൻ എളുപ്പം മായാമാളവ ഗൗള രാഗത്തിൻ്റെതാണ്. താരതമ്യേന എളുപ്പമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു സംഗീത വിദ്യാർത്ഥി ആദ്യമായി പഠിച്ചു തുടങ്ങുമ്പോൾ മായാമാളവ ഗൗള രാഗത്തിൽ സപ്തസ്വരങ്ങൾ പാടി പഠിക്കുന്നത്. ഓക്കെ. ഇനി ഈ മായാമാളവ ഗൗള രാഗം മേളകർത്ത രാഗ പട്ടികയിൽ, അതായത് സമ്പൂർണ്ണ രാഗങ്ങളുടെ ജനകരാഗങ്ങളുടെ പട്ടികയിൽ പതിനഞ്ചാമതാണ്. ഇതിൽ സപ്തസ്വരങ്ങൾ സരിഗമ പദനി എന്നീ ഏഴ് സ്വരങ്ങൾ ആരോഹണ അവരോഹണ ക്രമത്തിൽ നാം പാടുന്നു. എന്താണ് ആരോഹണം, എന്താണ് അവരോഹണം? ആരോഹണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പ് കയറുന്നതുപോലെ ഓരോ സ്വരങ്ങളെയും ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചുകൊണ്ട് ചിട്ടയായും ക്രമമായും ഉയർത്തി ഉയർത്തി പാടുന്നു. അതിനെയാണ് ആരോഹണം എന്ന് പറയുന്നത്. നമ്മളൊരു സ്റ്റെപ്പ് കയറി പോകുന്നത് എങ്ങനെയാണ്? സ്റ്റെയർ കേസിലെ സ്റ്റെപ്സ് കയറി പോകുന്നത്, ഒന്നാമത്തെ സ്റ്റെപ്പിൽ ചവിട്ടും, അടുത്തത് രണ്ടാമത്തെ സ്റ്റെപ്പിൽ ചവിട്ടും, അങ്ങനെ ചവിട്ടി ഉയർന്ന് ഉയർന്ന് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതായത് അസെൻഡിങ് ഓർഡറിലെ നമ്പേഴ്സ് പറയുന്നത് പോലെ 1, 2, 3, 4, 5, 6 അങ്ങനെ നമ്പേഴ്സ് കൂടി കൂടി പോകുന്നു. അതുപോലെയാണ് ആരോഹണം. ഇനി തിരിച്ച് അവരോഹണം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്സ് ഇറങ്ങി വരുന്നത് പോലെ തിരിച്ച് താഴേക്ക് ചിട്ടയായും ക്രമമായും സ്വരങ്ങളെ പാടുന്നു. സനി ധപ മകരിസ, അത് എഴുതുമ്പോൾ സരിഗമ പതനിസ എന്ന് മുകളിലേക്ക് എഴുതിയാൽ ആരോഹണമായി, തിരിച്ച് അവിടെ നിന്ന് പാടുമ്പോൾ സനി ധപ മകരിസ എന്ന് പാടും. ഇനി ഏഴ് സ്വരങ്ങളാണുള്ളത് സരിഗമ പതനി. പക്ഷേ ഏത് കാര്യത്തിനും തുടക്കമുണ്ടെങ്കിൽ ഒരു പൂർണ്ണതയും ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് സരിഗമ പതനിസ എന്ന് അവസാന ഒരു സ പാടുന്നത്. മനസ്സിലായല്ലോ. ഇനി അപ്പോൾ ആരോഹണ അവരോഹണ ക്രമത്തിൽ സ്വരങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി അടുക്കി പാടുന്നതിന് പാടും. അപ്പോൾ അങ്ങനെയാണ് മായാമാളവ ഗൗളയിലും ആരോഹണ അവരോഹണങ്ങളുണ്ട്, ഓരോ രാഗത്തിനും ആരോഹണ അവരോഹണമുണ്ട്. അതായത് ആ രാഗത്തിൽ ഉപയോഗിക്കുന്ന സ്വരസ്ഥാനങ്ങൾ അതാണ് കേട്ടോ. ഇനി മായാമാളവ ഗൗള രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധ മധ്യമം, പഞ്ചമം, ശുദ്ധ ദൈവതം, കാക്കളി നിഷാദം, ഇവ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഷഡ്ജം എന്ന് പറഞ്ഞാൽ സ എന്ന സ്വരമാണ്. ഋഷഭം, ശുദ്ധ ഋഷഭം എന്ന് പറഞ്ഞാൽ ചെറിയ രി. അന്തരഗാന്ധാരം വലിയ ഗ. ശുദ്ധ മധ്യമം ചെറിയ മ. പഞ്ചമം, പഞ്ചമത്തിന് വെറൈറ്റി ഇല്ല, സായ്ക്കും പായ്ക്കും വെറൈറ്റി ഇല്ല. ഓക്കെ. ശുദ്ധ ദൈവതം ചെറിയ ധ. കകളി നിഷാദം വലിയ നിഷാദം. അതാണ് മായാമാളവ ഗൗള രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, മായാമാളവ ഗൗളയിൽ രണ്ട് സ്വരങ്ങൾ മാത്രമാണ് വലിയവയുള്ളൂ. അതായത് ഗാന്ധാരവും നിഷാദവും. അന്തരഗാന്ധാരം എന്ന് പറഞ്ഞാൽ വലിയ ഗ, കകളി നിഷാദം എന്ന് പറഞ്ഞാൽ വലിയനി. ബാക്കി എല്ലാ സ്വരങ്ങളും ചെറുതാണ്. സായിയുടെ അടുത്ത് പാടുന്ന സ്വരമാണ് ശുദ്ധ ഋഷഭം എന്ന് പറയുന്നത്. സായിയുടെ അടുത്ത് രീ പാടുക എന്ന് പറയും. ഓക്കെ, ഇത്രയും മനസ്സിലായി. ഇനി നമ്മൾ മനുഷ്യരുടെ ശബ്ദം ഉപയോഗിച്ച് പാടുന്ന സ്ഥായി എന്ന് പറയുന്നത് മധ്യസ്ഥായിയാണ് കേട്ടോ. മൂന്ന് സ്ഥായികളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി. അതിൽ മധ്യസ്ഥായി ഷഡ്ജം മുതൽ, അതായത് മിഡിൽ സ മുതൽ താരസ്ഥായി സ വരെയാണ് പാടുന്നത്. ഒരു ഒക്ടേവ് എന്ന് പറയും, ഒരു സ്വര അഷ്ടകം എന്ന് പറയും. എട്ട് സ്വരങ്ങളുടെ ശ്രേണി. മനസ്സിലായില്ലേ. മധ്യസ്ഥായി ഷഡ്ജം മുതൽ താരസ്ഥായി ഷഡ്ജം വരെ നമ്മൾ ആരോഹണം പാടും. തിരിച്ച് അവരോഹണം താരസ്ഥായി ഷഡ്ജം മുതൽ മധ്യസ്ഥായി ഷഡ്ജം വരെ പാടും. ഓക്കെ. ഇനി ഒരാളുടെ വോക്കൽ റേഞ്ച് അഥവാ ശ്രുതിയൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഓരോ ശ്രുതിയും വെച്ചുകൊണ്ട്, അതായത് അഞ്ച് മുതൽ, നമ്മൾ സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളോ കുട്ടികളോ ആണെങ്കിൽ അഞ്ച് എന്ന ശ്രുതി മുതൽ ജി എന്ന ശ്രുതി ഇട്ട് സ മുതൽ അടുത്ത സ വരെ പാടുമ്പോൾ അതും കടന്നിട്ട്, അതായത് താരസ്ഥായി ഷഡ്ജവും കടന്നിട്ട് അടുത്ത പാ വരെ പാടുവാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്നും പാടി നോക്കും. മനസ്സിലായില്ലേ. അതിനുശേഷം തിരിച്ച് പാടുമ്പോഴാണെങ്കിലും താരസ്ഥായി സ മുതൽ മധ്യസ്ഥായി സ വന്നു, അതിന് താഴേക്ക്
പാ വരെ പാടുവാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കും. അതാണ് അപ്പോൾ ഈസി ആയിട്ട് കുറച്ച് അധികം ബുദ്ധിമുട്ടില്ലാതെ പാ മുതൽ താരസ്ഥായി പാ വരെ പാടുവാൻ പറ്റുമെങ്കിൽ അതാണ് നമ്മുടെ ശ്രുതി എന്ന് പറയുന്നത്. നമുക്ക് അഭികാമ്യമായിട്ടുള്ള ശ്രുതി എന്ന് പറയുന്നത് അതൊക്കെ നമുക്ക് പാടി മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഒരു സ്ഥായി അല്ലെങ്കിൽ വോക്കൽ റേഞ്ച് എന്നൊക്കെ പറയുന്നത് നമ്മുടെ വോക്കൽ റേഞ്ചൊക്കെ മനസ്സിലാക്കുവാനായിട്ട് അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇനി തുടക്കക്കാർക്ക് നമ്മളെപ്പോഴും പാടി തുടങ്ങുന്നത് സ്ത്രീകളാണെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ അഞ്ചര എന്ന ശ്രുതിയിട്ടാണ് പാടി തുടങ്ങുന്നത്. അപ്പോൾ ഈ അഞ്ചര എന്ന് പറയുന്ന ശ്രുതി ശ്രുതി ബോക്സിൽ ജി ഡോട്ട് എന്ന് പറയും. നമ്മളതിനെ ജി ഷാർപ്പ് എന്ന് പറയും. ജി ഷാർപ്പിൻ്റെ പഞ്ചമം ഇട്ടുകൊണ്ടാണ് പാടുന്നത്. പാ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, അത് അമർത്തിക്കഴിഞ്ഞാൽ പാ എന്നാണ് കേൾക്കുക. അപ്പോൾ അതിട്ടുകൊണ്ടാണ് നമ്മൾ പാടാറ്, ശ്രുതി ചേർത്ത് പാടാറ്. ഇനി അത് കുട്ടികൾക്കാണെങ്കിൽ എ ഡോട്ട് ബി എന്നീ ശ്രുതികൾ അഭികാമ്യമായിരിക്കും. ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുവാനിടുന്ന ശ്രുതി എന്ന് പറയുന്നത് ജി ഡോട്ടാണ്. പുരുഷന്മാർ ഒരു അധ്യാപകൻ്റെ അടുത്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. അവരുടെ ശ്രുതി എന്ന് പറയുന്നത് 1, 1.5 അതുകൊണ്ട് ഓക്കെ. ഇനി ശ്രുതി ബോക്സിൽ ജി ഡോട്ട് ശ്രുതി ബോക്സിൽ ജി ഡോട്ട് എന്ന ശ്രുതിയാണ് ഇട്ടേക്കുന്നത്. അതിൽ പഞ്ചമം ഈ മുകളിൽ പാ എന്ന് പറയുന്ന ബട്ടണുണ്ട്, അതിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്നതാണ് ശ്രുതി. ശ്രുതിയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, സംഗീതം പഠിച്ചു തുടങ്ങുന്നതിന് പ്രായപരിധി ഉണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ സംഗീതം എന്നല്ല, ഏതൊരു കലയാണെങ്കിലും ഏതൊരു വിദ്യയാണെങ്കിലും അഭ്യസിക്കുന്നതിന് പ്രായപരിധിയില്ല. പിന്നെ ചെറുപ്പകാലം മുതൽ അഭ്യസിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചെറുപ്പകാലത്താണ് നമ്മുടെ ഓർഗൻസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും നമ്മുടെ ബുദ്ധിശക്തി കൂടുതൽ ഊർജ്ജസ്വലമായിരിക്കും. നമുക്ക് എന്താണ് കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കുവാനുള്ള ഷാർപ്നെസ് കൂടുതലുണ്ടായിരിക്കുക കുട്ടിക്കാലത്താണ്. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചു തുടങ്ങുന്നതാണ് നല്ലത് എന്ന് കരുതി പ്രായം കൂടിപ്പോയി ഇനി പഠിച്ചാൽ ശരിയാവില്ല എന്നൊന്നും ആരും ചിന്തിക്കരുത്. നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛാശക്തി, എന്ത് കാര്യവും നേടിയെടുക്കണമെന്നുള്ള ഒരു ഇച്ഛാശക്തിയും ആഗ്രഹവും ഹാർഡ് വർക്കും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നേടിയെടുക്കുവാൻ സാധിക്കും. സംഗീതത്തിൻ്റെ കാര്യത്തിലും എനിക്കുള്ള അഭിപ്രായം അത് തന്നെയാണ്. പിന്നെ നമുക്ക് പ്രായം കൂടി വരുംതോറും അതിൻ്റെതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാകും, എങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് പാടി പഠിച്ച് തുടങ്ങാം. ആ ഒരു കോൺഫിഡൻസ് ലെവൽ നമ്മളെപ്പോഴും ഉയർത്തിക്കൊണ്ട് വരിക. പഠിക്കുവാൻ തുടങ്ങുന്ന എല്ലാവരോടും എനിക്ക് പറയുവാനുള്ള ഒരു കാര്യം, പല വിമർശനങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള പോരായ്മകളൊക്കെ നമ്മുടെ പാട്ടിലോ അല്ലെങ്കിൽ പാടുന്ന കാര്യത്തിന് മറ്റുള്ളവർ പറഞ്ഞെന്നിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വയം നമ്മളെ വിമർശിക്കാൻ തോന്നിയെന്നിരിക്കാം, എൻ്റെ ശബ്ദം കൊള്ളില്ല, ഞാൻ പാടുന്നത് ശരിയാവില്ല, ശ്രുതി ചേരുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പോരായ്മകൾ ഉണ്ടായെന്നിരിക്കും. എനിക്ക് പാടുമ്പോൾ വോക്കൽ റേഞ്ച് എത്തുന്നില്ല, തൊണ്ട വേദനിക്കുന്നു, അതൊക്കെ ഒരു പുറകോട്ട് നമ്മളെ പിടിച്ചു വലിക്കുന്ന സംഗതികളാണെങ്കിലും നമ്മൾ അവയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രാക്ടീസ് തുടർന്ന് പോവുക. ചിലപ്പോൾ ആദ്യത്തെ ദിവസം ശരിയായില്ല എന്നിരിക്കും, രണ്ടാമത്തെ ദിവസം പാടി നോക്കുക, അന്നും ശരിയാകില്ല, പക്ഷെ ഒരു 3ഓ 4ഓ 5ഓ ദിവസം കഴിയുമ്പോൾ അത് ഓക്കെ ആവുള്ളൂ. അതുകൊണ്ട് ഹാർഡ് വർക്ക്, അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ ഇച്ഛാശക്തി, നമ്മുടെ മനസ്സിലെ ആഗ്രഹം എത്രത്തോളം ഉണ്ടോ അതൊക്കെയാണ് ഏത് കാര്യവും പഠിച്ചെടുക്കുവാനായിട്ട് വേണ്ടത്. ഓക്കെ, അപ്പോൾ ആ ഒരു കോൺഫിഡൻസോടുകൂടി പഠിച്ചു തുടങ്ങുക. ഞാനിപ്പോൾ കൂടുതൽ പറഞ്ഞു പോവാതെ ജി ഡോട്ട് എന്ന ശ്രുതിക്ക് എങ്ങനെയാണ് പാടുന്നത്, ആരോഹണ അവരോഹണ ക്രമത്തിൽ സപ്തസ്വരം എങ്ങനെയാണ് പാടുന്നതെന്ന് പാടിത്തരാം. നിങ്ങളത് കേട്ട് ശ്രദ്ധിച്ച് പാടുക. ഈ കേൾക്കുന്ന ശ്രുതിക്ക് അനുസരിച്ച് നമ്മൾ ശ്രുതി മൂളിയെടുക്കുക. ഇനി മധ്യസ്ഥായി സായാണ് പാടുന്നത്. സാ എത്രത്തോളം നീട്ടി നിർത്തുവാൻ പറ്റുമോ അത്രത്തോളം നീട്ടി നിർത്തുക. അടുത്തത് പായാണ് പാടേണ്ടത്. പാ അടുത്തത് താരസ്ഥായി സാ സാ വീണ്ടും പാ സാ
ശ്രുതി മൂളിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ശ്രുതിയിൽ നിന്നും ഒരു വ്യത്യാസം പോലും വരാതെ സപ്തസ്വരം ആരോഹണ ക്രമത്തിൽ എങ്ങനെ പാടുന്നു എന്ന് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓരോ സ്റ്റെപ്പുകൾ കയറുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് വേണം പാടാനായിട്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ആലോചിച്ച് പോകരുത്. പാടിത്തരുന്നത് എങ്ങനെയാണോ അത് കേൾക്കുക, നല്ല ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് അതേപോലെ പാടുവാൻ ശ്രമിക്കുക. ഓക്കെ, അത് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഓരോ സ്വരമായിട്ട് പാടിത്തരാം. ആദ്യം മധ്യസ്ഥായി സ സ പാടൂ. ഓക്കെ, അടുത്തത് സായുടെ തൊട്ട് മുകളിൽ രീ പാടണം. എന്നാൽ ഒരുപാട് മുകളിലേക്ക് പോകാനും പാടില്ല. ഓക്കെ, ഗ ആരോഹണം പാടി അല്ലേ, സ്റ്റെപ്പ് കയറി മുകളിലെത്തി. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും നമ്മൾ പാടിയാൽ മതി കേട്ടോ. കാരണം ഒരുപാട് പാടുന്ന നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, എന്തായാലും അത് ഉറപ്പാണ്. പഠിച്ചു തുടങ്ങുമ്പോൾ എന്തായാലും ആരോഹണം കറക്റ്റാക്കും, അവരോഹണത്തിൽ തെറ്റിക്കും. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ആരോഹണം മാത്രമേ ഉള്ളൂ. ഒന്നുകൂടി ഞാൻ പാടിത്തരാം, മധ്യസ്ഥായി ഷഡ്ജം മുതൽ. ഓക്കെ, ഈ ശ്രുതി മൂളിയെടുക്കുക. ആ മൂളുന്നത് ഇപ്പോ ഈ മൂളുന്നതിന്റെ ശബ്ദം ഇവിടെ നിന്നാണ് വരിക. ഓക്കെ, ഒരിക്കലും ഇവിടെയല്ല കേട്ടോ. എന്നിട്ട് സാ കണ്ടില്ലേ, ഇത്രയും പോർഷനാണ് ഈ അഞ്ചര എന്ന ശ്രുതിക്ക് നമ്മൾ സ്ത്രീകൾ പാടുമ്പോൾ ഉള്ളത്. സരി സ്ഥാനത്ത് പാടും. അങ്ങനെയാണ് വിദ്യാർത്ഥികൾ എല്ലാവരും പാടാറുള്ളത്, ഒരേ സ്ഥാനത്തായിരിക്കും പാടുക. ഒരിക്കലും ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ച് പാടാൻ പറഞ്ഞാലൊന്നും ആദ്യത്തെ ക്ലാസ്സിൽ പാടില്ല. അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ, നമ്മൾ തുടർന്ന് പഠിച്ചു വരുമ്പോൾ അത് ശരിയായിക്കോളും. ഒന്നുകൂടെ പാടിത്തരാം. ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു സാ പാടുവാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നാല് സാ പാടുവാൻ എടുക്കുന്ന സമയം കൊണ്ടാണ് ഒരു സ്വരം. അതായത് ഏതൊരു സ്വരം ആയാലും, സായ ആയിക്കോട്ടെ, രീ ആയിക്കോട്ടെ, എല്ലാം അത് ടൈം അതാണ് കേട്ടോ. സ സ സ സ അത്രയും സമയം കൊണ്ടാണ് ഒരു സാ പാടുന്നത്. കൗണ്ട് ചെയ്യാം നമുക്ക് കയ്യില്, സ അത് നമുക്ക് നാല് മാത്ര എന്ന് പറയും. ഓക്കെ, ഒരു സ്വരത്തില് നാല് മാത്ര അടങ്ങിയിരിക്കുന്നു എന്ന് പറയും. അപ്പോ താളം ഇതല്ല കേട്ടോ, താളം നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പൊ നാല് മാത്രം, നാല് സാ പാടുവാൻ എടുക്കുന്ന സമയം കൊണ്ട് ഒരു സാ പാടുക. സ സ സ സ രീ രീ ഗേ, മനസ്സിലായില്ലേ. അതുപോലെയാണ് നാല് സാ പാടുവാൻ എടുക്കുന്ന സമയം കൊണ്ട് ഒരു സാ പാടി നീട്ടി നിർത്തുമ്പോ സ പാധാ
കുറച്ച് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കേട്ട് കൂടെ പാടി പഠിക്കുക അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ അവരോഹണം പഠിച്ചെടുക്കാം ഒറ്റ ക്ലാസ് കൊണ്ടൊന്നും ഒരുപാട് പഠിപ്പിച്ചു പോയാൽ എല്ലാവർക്കും ബോർ ആയിരിക്കും ഇനി ഈ ക്ലാസ്സിൽ എന്തെങ്കിലും കാര്യം ഞാൻ പറയുവാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ക്ലാസ്സിൽ ഉറപ്പായിട്ടും പറഞ്ഞു തന്നിരിക്കും അടുത്ത സംഗീത പഠന ക്ലാസ്സിലേക്ക് ക്ലാസ് വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം ഓക്കേ.